തെന്നാലി എന്ന തമിഴ് ചിത്രത്തിലെ ഗാനവുമായാണ് റെബേക്ക എന്ന എനിക്ക് ശ്രീലങ്കൻ തമിഴിലുള്ള ഒരു പാട്ട് കാലാ ഉன்னை காலால் உதைப்பதென்று காலமான பாரதி AR റഹ്മാന്റെ സംഗീതത്തിൽ KS ചിത്രയും കമലഹാസനും ചേർന്നാലപിച്ച ഗാനമാണ് சொன்னவர் காலனி காலால் உதைச்சால் காலில் அடிபடும் என்ற பயம் எனக்கு എനിക്കിപ്പോ റൈക്ക ഭയം 16 വയതിനിലെ എന്ന തമിഴ് ചിത്രത്തിലെ ജാനകി ആലപിച്ച ഗാനവുമായാണ് ദുർഗക്കുട്ടി ഒരു അത്ഭുതമായിട്ട് എത്ര വയസ്സായിപ്പോ? പക്ഷെ ഒരു 30 വയസ്സിന്റെ മെച്ചൂരിറ്റിയിലാണ് ഈ പാട്ട് പാടിയത്. ദയ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ദിയാക്കുട്ടി എങ്ങനെ പാടാൻ പറ്റുന്നു? വിശാൽ ഭരദ്രാജിന്റെ സംഗീതത്തിൽ സുജാത ആലപിച്ച ഗാനമാണ് താരം മനോഹരം. അൺബിലീവബിൾ പെർഫോമൻസ്. താരങ്ങളും വിധികർത്താക്കളും തമ്മിലുള്ള രസനിമിഷങ്ങളാണ് വേദിയെ കൂടുതൽ. എന്റെ പാട്ട് കേട്ടിട്ട് ഇവിടേക്ക് വരണേ. തമ്പുരാൻ കടിമംഗലം കോനകത്തെ ജഗന്നാഥൻ തമ്പുരാൻ. ശംഭോ മഹാദേവ. ഇളമേ ഊഞ്ചലാടുகிறது എന്ന തമിഴ് ചിത്രത്തിലെ ഗാനവുമായാണ് എന്നടി മീനാച്ചി தமிழெல்லாம் படிச்சிட்டீங்களா? என்னோட ஃப்ரெண்ட் படிப்பிச்சு தரீங்க. என்னென்ன வார்த்தை தெரியும்? എന്നടി മീനാക്ഷി. ഇളയരാജയുടെ സംഗീതത്തിൽ SP ബാലസുബ്രഹ്മണ്യം ആലപിച്ച ഗാനമാണ് താരം മനോഹരം. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. എന്തൊരു ഡാൻസ് ആണ്. എങ്കേയാണ് മീനാക്ഷി. ഇങ്ങ ഇருக்கு. എന്നടി മീനാക്ഷി. അത് என்ன ഇമോഷൻ അത്. ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലെ മനോഹര ഗാനവുമായാണ് ശ്രീയക്കുട്ടി മീര നന്നായി പാടി, ഗംഭീരമായി കരയിപ്പിച്ചു നമ്മളെ. ഔസേപ്പച്ചന്റെ സംഗീതത്തിൽ KJ യേശുദാസും KS ചിത്രം ചേർന്നാലപിച്ച ഗാനമാണ് നന്നായി പാടി മോളെ. ശ്രീയാഘോഷ അതുപോലെ തോന്നി കേട്ടോ. കണ്ടുകൊണ്ടേൻ എന്ന തമിഴ് ചിത്രത്തിലെ ഗാനവുമായാണ് ആവണിക്കുട്ടി എന്ന ടോപ്പ്. തമിഴ് അഴകി ഐശ്വര്യ റായ്. ശരിക്കൊരു തമിഴത്തെ കുട്ടീനെ പോലെ ഉണ്ട് അല്ലേ? നമ്മളിവിടെ തമിഴ് സ്റ്റൈൽ നടന്ന എന്താ കുഴപ്പം? മീൻകുട്ടി ദേഷ്യപ്പെടുന്നതിനാ പറഞ്ഞ. AR റഹ്മാന്റെ സംഗീതത്തിൽ സാധന സർഗം ആലപിച്ച ഗാനമാണ് മൈ ഗോഡ്, എന്താ വാക്കുകൾക്ക് അപ്പുറമാണ് കേട്ടോ ഇന്ന് പാടിയത്. ഞാൻ ഭയങ്കര പ്രൗഡാവുന്നു. ആവണിക്കുട്ടിയുടെ ബെസ്റ്റ്. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിൽ MG ശ്രീകുമാറും പ്രദീപും ചേർന്നാലപിച്ച ഗാനവുമായാണ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്. താരങ്ങളുടെ മനോഹരാലാപനങ്ങളും മനോഹര പ്രകടനങ്ങളും കാണാൻ അമ്മയുടെ കണ്ണു നിറഞ്ഞിട്ടില്ലേ?